നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. ഓട്ടപ്രദക്ഷിണം ഇന്നും കോവിഡ് കാഴ്ചകളാണ് കൂടുതലും കണ്ടത്. ഇതിങ്ങനെ പറയുന്നതിൽ ഓട്ടപ്രദക്ഷിണത്തിന് അല്പം വ്യസനമുണ്ട്. എന്നാലും കാര്യങ്ങൾ പ്രേക്ഷകരോട് പറയാതിരിക്കാനാവില്ലല്ലോ. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സ്ഥിതിയൊക്കെ അതീവ ഗുരുതരമാണ്. രാജ്യത്തെ പല മേഖലകളിലും, ഡൽഹിയിലും മഹാരാഷ്ട്രയിലുമൊക്കെ സ്ഥിതി ആശങ്കാജനകമാണ്. അതൊക്കെ പരിഹരിക്കാനുള്ള നടപടികൾ ഉടൻ ഉണ്ടാകും, അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. കേരളത്തിലെ കോവിഡ് അവസ്ഥ അത്യന്തം ഗുരുതരമാണ്. മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ഒരു അഗ്നിപർവ്വതത്തിൻ്റെ മുകളിലാണ് നമ്മൾ ഇരിക്കുന്നത്. അദ്ദേഹം ഇപ്പോഴെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കിയല്ലോ. നന്ദി. എന്തായാലും നല്ല കാര്യം തന്നെ. അഗ്നിപർവ്വതത്തിൻ്റെ മുകളിൽ കയറി ഇരിക്കുകയാണ് നമ്മൾ ഓരോരുത്തരും എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എല്ലാവരും കരുതലോടും ജാഗ്രതയോടും ഇരിക്കുക. ഇന്നിപ്പോൾ ഇന്നും നാളെയും സെമി ലോക്ക്ഡൗൺ ആണ്. എല്ലാവരും സഹകരിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. ഈ വൈകിയ വേളയിലും നാളെയും ഇതുപോലെ തന്നെ സെമി ലോക്ക്ഡൗൺ ആണ്. അത്യാവശ്യ സാധനങ്ങൾ മാത്രം വാങ്ങാനായി പുറത്തിറങ്ങുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ലോക്ക്ഡൗണിലെ കാര്യം പ്രേക്ഷകരോട് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. കരുതലും ജാഗ്രതയും എന്തായാലും ഉണ്ടായേ പറ്റൂ. ഇന്ന് 26,685 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇന്ന് കോഴിക്കോടാണ് മുന്നിൽ. കോഴിക്കോട് 37,067, കോഴിക്കോട് 3,767, എറണാകുളത്ത് 3,320 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. എറണാകുളത്ത് അതിതീവ്രം ഈ കോവിഡ് ബാധ ഉണ്ടാകുന്നു. രാജ്യത്ത് ഏറ്റവും കൂടുതൽ തീവ്രമായി, ജനസംഖ്യാനുപാതികമായി ഏറ്റവും കൂടുതൽ തീവ്രമായി കോവിഡ് വ്യാപിക്കുന്നത് നമ്മുടെ എറണാകുളം ജില്ലയിലാണ്, എറണാകുളത്ത് കൊച്ചിയിലാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. 4 ദിവസം കൊണ്ട് ഇവിടെ 16,136 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. രാജ്യത്തെ തന്നെ ഏറ്റവും കൂടുതൽ കോവിഡ് വ്യാപനവുമായി ബന്ധപ്പെട്ട കണക്കുകൾ എറണാകുളം ജില്ലയിൽ തന്നെയാണെന്നാണ് മനസ്സിലാകുന്നത്. ആ ഒരു അവസ്ഥ വളരെ ഭീതിതമാണ് എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും മലപ്പുറത്തെ ഈ ആരാധനാലയങ്ങളിലെ 5 പേർ പ്രവേശിപ്പിക്കുന്ന കാര്യം മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം രാവിലെ ഇട്ട ഉത്തരവ്, അല്ല ഉച്ചക്കിട്ട ഉത്തരവ്, വൈകുന്നേരമായപ്പോഴേക്കും മാറ്റിയല്ലോ. എന്തായാലും അടുത്ത ദിവസം ചേരുന്ന സർവകക്ഷി യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് തീരുമാനമുണ്ടാകും. ഇവിടെ തൃശ്ശൂർ പൂരം പോലും ആളെണ്ണി നടത്തിയപ്പോൾ ഇവിടെ ചില മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് 100 പേർക്കും 200 പേർക്കുമൊക്കെ പ്രാർത്ഥന നടത്താൻ അനുവാദം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇത് ആർക്ക് വേണ്ടിയാണ്? സമൂഹത്തിന് വേണ്ടിയാണ്. ഇതിനകത്ത് മതവും പ്രീണനവും ഒക്കെ കലർത്തി രാഷ്ട്രീയം കലർത്തുന്ന വളരെ അനാരോഗ്യപരമായ നിലപാടാണ് സർക്കാരും മുഖ്യമന്ത്രിയും സ്വീകരിക്കുന്നത് എന്ന പരാതി വ്യാപകമായി തന്നെയുണ്ട്. തൃശ്ശൂർ പൂരം ആളും ആരവുമില്ലാതെ കൊടിയിറങ്ങി, മരം ഒടിഞ്ഞു വീണ് 2 പേർ മരിച്ച വളരെ ദാരുണമായൊരു സംഭവം അവിടെയുണ്ടായി. അടുത്ത പൂരം 2022 May 10 ആ സമയമാകുമ്പോഴേക്കും നമ്മൾ തീർച്ചയായും ഈ കോവിഡ് മുക്തമായി തൃശ്ശൂർ പൂരം ഗംഭീരമായി തന്നെ നടത്താൻ സാധിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പാറമേക്കാവ് തിരുവമ്പാടി ദേവതകൾ ശ്രീമൂലസ്ഥാനത്ത് ഉപചാരം ചൊല്ലിപ്പിരിഞ്ഞു പൂരത്തിന് സമാപ്തി കുറിച്ചുകൊണ്ട്. വളരെ ദുഃഖകരമായ മറ്റൊരു വാർത്ത കൊല്ലത്ത് നിന്നാണ് കേട്ടത്. ഒരു അമ്മയും കുഞ്ഞും, ഒരു പിഞ്ചു കുഞ്ഞും കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിൽ, രണ്ടുപേരും മരിച്ച നിലയിൽ ആ കുഞ്ഞിനെ ആ രീതിയിലാണ് കാണപ്പെട്ടത്. പറയാൻ തന്നെ വിഷമമാകുന്നു. കൊല്ലത്ത് ഇടക്കുളങ്ങരയിലാണ് സൂര്യ എന്ന പെൺകുട്ടിയും 2.5 വയസ്സായ പിഞ്ചു കുഞ്ഞുമാണ് മരിച്ച നിലയിൽ കാണപ്പെട്ടത്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞത്, എ എൻ ഷംസീർ എം എൽ എയുടെ ഭാര്യ ഷഹല ഷംസീർ കണ്ണൂർ സർവകലാശാലയിൽ പി ആർ ഡി വിഭാഗത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസർ എന്നൊക്കെ പറഞ്ഞ് അവരുടെ ഇൻ്റർവ്യൂ ഒക്കെ അന്ന് ഒരു ചാനൽ പോയി എടുക്കുകയൊക്കെ ചെയ്തു. എന്തൊക്കെയായാലും ശരി, ഇത് ഷംസീറിനെ ഒതുക്കാനാണ്, അതാണ് ഇതാണെന്നൊക്കെയാണ് അന്ന് ഈ സ്ത്രീ പറഞ്ഞത്. എന്തൊക്കെയായാലും ഗവർണർ ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. സേവ് യൂണിവേഴ്സിറ്റി ഫോറം നൽകിയ പരാതിയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ സർവകലാശാലയോട്, വി സിയോട് വിശദീകരണം ചോദിച്ചിരിക്കുന്നു. കൃത്യമായി തന്നെ വിശദീകരണം ചോദിച്ചിരിക്കുന്നു. ഇനി ഗവർണറുടെ ഉത്തരവുണ്ടാകുന്നതുവരെ നിയമനം നടക്കില്ല. അത് വിശദീകരണം നൽകിയ ശേഷം മാത്രം മറ്റ് നടപടികളുമായി മുമ്പോട്ട് പോയാൽ മതി എന്നാണ് സർവകലാശാല ചാൻസലർ കൂടിയായ ഗവർണറുടെ ഉത്തരവ്. എന്തായാലും ഷംസീറിന് അന്തം വിട്ട പണിയാണ് കിട്ടിയത് എന്നൊക്കെ പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ പോസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ, സാരമില്ല. പൊതുജനം കഴുതയല്ല, താങ്കളാണ് ആ പേരിന് ഏറ്റവും ചേർന്നത് എന്ന കെ സുരേന്ദ്രൻ്റെ ഒരു പ്രസ്താവന. ഈ പ്രസ്താവന വിവാദമാകാൻ സാധ്യതയുണ്ട്. അതായത് മുഖ്യമന്ത്രി ഈ കോവിഡ് പ്രതിരോധവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങളെ വിമർശിച്ചതുമായി ബന്ധപ്പെട്ടായിരുന്നു ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ സുരേന്ദ്രൻ ഈ പ്രസ്താവന നടത്തിയത്. അദ്ദേഹം പറഞ്ഞത് പൊതുജനമല്ല കഴുത, പൊതുജനം കഴുതയാണെന്ന് നമ്മൾ കോമണായി ഉപയോഗിക്കുന്ന, ക്ലേശിയായി ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. പക്ഷേ പൊതുജനമല്ല കഴുത, മുഖ്യമന്ത്രിക്കാണ് ആ പേര് കൂടുതൽ ചേരുക എന്നുള്ള ഒരു പ്രസ്താവനയാണ് ശ്രീ കെ സുരേന്ദ്രൻ നടത്തിയത്. ഇതിൻ്റെ മറ്റ് പ്രസ്താവനകളും മറുപടിയും മറ്റു കാര്യങ്ങളുമൊക്കെ നാളെയും മറ്റന്നാളുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ കോവിഡ് പ്രതിരോധ രംഗത്ത് കേന്ദ്ര സർക്കാരുമായി ഒത്തുചേർന്ന് ഒരു സമന്വയത്തോടെ മുമ്പോട്ട് പോകുന്നതിന് പകരം ഇത്തരത്തിൽ കള്ളങ്ങളും അതുപോലെ തന്നെ തെറ്റായ വിവരങ്ങളും പറഞ്ഞ് ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിച്ച് മുമ്പോട്ട് പോകുന്ന കേരള സർക്കാരിൻ്റെ രീതിയെ നിശിതമായി വിമർശിച്ചുകൊണ്ടായിരുന്നു ശ്രീ കെ സുരേന്ദ്രൻ ഈ പ്രസ്താവന നടത്തിയത് എന്നാണ് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ രാജ്യത്ത് ആകെയുള്ള, നമ്മൾ ദേശീയ വാർത്ത നോക്കുകയാണെങ്കിൽ, രാജ്യത്ത് ആകെയുള്ള കോവിഡ് കേസുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പോൾ കുത്തിവയ്പ്പ് നടത്തിയത് 13.83 കോടി ജനങ്ങൾക്കാണ്.
ഇവിടെ കുത്തിവെപ്പ് നടത്തിയത്. ഏതാണ്ട് 10% ജനങ്ങൾക്ക്, ഇന്ത്യയിലെ തന്നെ 10% ജനങ്ങൾക്കാണ് ഉദ്ദേശം കുത്തിവെപ്പ് നടത്തിയത്. മാത്രമല്ല 11 സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മരണങ്ങളൊന്നും, കോവിഡ് മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതും അറിയാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മയക്കുമരുന്ന് വേട്ടയുമായി ബന്ധപ്പെട്ട് തത്വമയി ന്യൂസ് നേരത്തെ തന്നെ സ്റ്റോറികൾ ചെയ്തിരുന്നു. 1000 കിലോ കഞ്ചാവ്, അതുപോലെ തന്നെ 3000 കോടിയുടെ മയക്കുമരുന്ന്, അതുപോലെ തന്നെ ഇപ്പോൾ കൊച്ചിയിൽ MDMI എന്ന മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് പാലക്കാട് സ്വദേശി സിറാജുദ്ദീൻ എന്ന വ്യക്തി പിടിയിലായിട്ടുണ്ട്. MDMI എന്നത് സിന്തറ്റിക് മയക്കുമരുന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട് സിറാജുദ്ദീൻ എന്ന വ്യക്തി പിടിയിലായിട്ടുണ്ട്. കൂടുതൽ അന്വേഷണങ്ങളും പരിശോധനകളും ഒക്കെ ഈ വിഷയത്തിൽ വേണം എന്നാണ് മനസ്സിലാകുന്നത്. പിന്നെ രാജ്യത്ത് കോവിഡ് പ്രതിസന്ധി കാലത്ത് ഇവിടെ നിലനിൽക്കുന്ന ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മുതലെടുത്ത് വിദേശ ശക്തികളും ഇവിടെയുള്ള ചില തീവ്രവാദ ഗ്രൂപ്പുകളും ഇടത് ജിഹാദി ഗ്രൂപ്പുകളും ഒക്കെ രാജ്യത്ത് ആക്രമണം അഴിച്ചുവിടാനും രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനും ശ്രമം നടക്കുന്നതായി രാഷ്ട്രീയ സ്വയം സേവക സംഘം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അതിൻ്റെ വാർത്ത തൊട്ടു മുമ്പ് പ്രേക്ഷകർ കണ്ടതാണ്. അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നില്ല. RSS സർക്കാർ വാഹ് ശ്രീ ദത്താത്രേയ ഹൊസബളയാണ് ഈ വിവരം നൽകിയത്. ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായി നിന്ന്, രാജ്യത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി നിന്ന് ഈ ഒരു മഹാമാരിയെ തുടച്ചറിയണം, അതുപോലെ തന്നെ കരുതലയോടെ ഇരിക്കണം. വിദേശ ശക്തികളുടെ ആ ഒരു ഭീകരമായ ആ ഒരവസ്ഥയിൽ നിന്നും കൂടി നമുക്ക് രക്ഷപ്പെടേണ്ടതുണ്ട്. തീർച്ചയായും അവരെ കൂടി എതിർത്ത് തോൽപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കൂടുതൽ കരുതലോടെ ഇരിക്കണം എന്ന കാര്യമാണ് RSS മുന്നറിയിപ്പായി നൽകിയത്. അപ്പോൾ തൽക്കാലം ഇത്രയും പ്രധാനപ്പെട്ട വാർത്തകളാണ് ഇന്ന് ഓട്ടപ്രദക്ഷിണം കണ്ടത്. അപ്പോൾ കൂടുതൽ പ്രദക്ഷിണ വാർത്തകളും ഓട്ട വാർത്തകളുമായി നമുക്ക് നാളെ തിരികെ എത്താം. എല്ലാവർക്കും നന്ദി, ശുഭരാത്രി. കരുതലോടെ ഇരിക്കുക, ജാഗ്രതയോടെ ഇരിക്കുക.